ആരാണ് ഇന്ത്യ ഭരിക്കണത്? കൃത്യമാണല്ലോ, RSS ആണ് ഇന്ത്യ ഭരിക്കണത്. നുണയുടെ പാർട്ടി, കൊലകളുടെ പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കണത്. നമുക്കറിയാലോ ഈ കഴിഞ്ഞ കുറച്ച് കാലം RSS ഇന്ത്യ ഭരിക്കുമ്പോ, അപ്പൊ RSS ആ ഭരിക്കണത്. നമുക്കറിയാലോ BJP അല്ല ഭരിക്കണത്, RSS ആണ് ഇപ്പൊ മന്ത്രിമാരെ മീറ്റിംഗ് ഒക്കെ വിളിക്കണത്. ഈ BJPയുടെ പിക്ചറിൽ എവിടെയും ഇല്ലാതിരുന്ന കുമ്മനൻ രാജശേഖരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒറ്റ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നു. എങ്ങനെ? ഒറ്റ സംഗതിയേ ഉള്ളൂ, RSSന്റെ പ്രചാരകനാണ് കുമ്മനൻ രാജശേഖരൻ. ജീവിതം മുഴുവൻ RSSന് വേണ്ടി ഒഴിഞ്ഞു വെച്ച മനുഷ്യനാണ് കുമ്മനം. ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, ജീവിതം മുഴുവൻ RSSന് വേണ്ടി ഒഴിഞ്ഞു വെച്ച് പ്രചാരകായ, ചെറുപ്പത്തിലെ പ്രചാരകായ ഒരാളെ RSS ഇവിടെ നിയോഗിച്ചതാണ് BJP കൊണ്ടു നടക്കാൻ. BJP എങ്ങനെ കൊണ്ടു നടക്കണമെന്ന്, ഇവിടെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും BJP ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്, RSSന്റെ ആളുകളെ പാർട്ടി കൊണ്ടു നടക്കാൻ. കാരണം ചില ലക്ഷ്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആസൂത്രിതമായി രാജ്യത്ത് ചില പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിന് പുറമെ വലിയ നുണ. ഇപ്പോ താജ്മഹലിനെതിരെയുള്ള പിന്നെ പ്രതിഷേധങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. താജ്മഹലല്ല, തേജോമയി ദേവിക മഹൽ ഹേ പ്രചരണം ഒരുപാട് കാലം മുമ്പ് തുടങ്ങിയത്, ഇപ്പൊ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ പൊടി തട്ടിയെടുത്തിട്ട് വീണ്ടും പ്രചരണങ്ങൾ ആരംഭിക്കുക. കൗരവർ, ഈ രാജ്യത്തിന്റെ പുരാണ കഥകളിലുള്ള കൗരവർ, കൗരവരെ ഉണ്ടാക്കിയതാണ് ലോകത്തിൽ ആദ്യത്തെ ക്ലോണിംഗ് എന്ന് RSS പ്രചരിപ്പിച്ച സംഗതി RSSന്റെ നേതൃത്വത്തിലുള്ള സൈറ്റുകളില്, കോൺഗ്രസ്, സയൻസ് കോൺഗ്രസിന്റെ സദസ്സുകളില് പ്രബന്ധങ്ങളായി അവതരിപ്പിക്കപ്പെടുന്നു. നമ്മുടെ രാജ്യത്ത് ലോകത്തിൽ ആദ്യത്തെ ടെലിവിഷൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രർക്ക് ഹസ്തിനപുരത്തിലിരുന്ന് സഞ്ജയൻ കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ച് ലൈവ് ടെലികാസ്റ്റ് നടത്തിക്കൊടുത്തു. അതാണ് ലോകത്തിൽ ആദ്യത്തെ ടെലിവിഷൻ എന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ ആദ്യത്തെ വിമാനം എന്ന് പറയുന്നത് പുഷ്പക വിമാനമാണ്. അത് ഇന്നത്തെ പോലെ ഒരു രാജ്യത്തു നിന്ന് ഒരു രാജ്യത്തേക്ക് പോകുന്ന വിമാനം മാത്രമല്ല, ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാൻ വരെ ശേഷിയുള്ള വിമാനങ്ങൾ വേദകാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി, അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഗണപതി ഭഗവാനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത് ഏതെങ്കിലും RSSന്റെ ശാഖയിൽ ട്രൗസർ ഇട്ടോ പാന്റ് ഇട്ടോ പഠിപ്പിക്കുകയാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു. ഇത് സയൻസ് കോൺഗ്രസിലെ പ്രമേയമായിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് നോക്കാം. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്ത സംഗതികൾ അതൊക്കെ. കൗരവരെ ക്ലോണിംഗ് നടത്തിയിട്ടാണ് ഉണ്ടാക്കിയത് അടക്കമുള്ള ഈ നുണകള് ഈ രാജ്യത്ത്. കാരണം ഗീബൽസ് ആണല്ലോ മാതൃക. ഗീബൽസ് പറഞ്ഞത് ഹിറ്റ്ലർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ്? ചെറിയ നുണകളേക്കാൾ ജനങ്ങൾ എളുപ്പം വിശ്വസിക്കുക വലിയ നുണകളാണ്. അത്രേ ഗീബൽസ് പറഞ്ഞിട്ടുള്ളൂ, ഹിറ്റ്ലർ പറഞ്ഞിട്ടുള്ളൂ. ചെറിയ നുണകളേക്കാൾ ജനങ്ങൾ എളുപ്പം വിശ്വസിക്കുക വലിയ നുണകളാണ്. ഈ നുണകൾ നമ്മൾ വിശ്വസിക്കേണ്ടി വരിക. ഈ നുണ കേരളത്തിൽ ആവർത്തിക്കണല്ലോ. കുമ്മനൻ രാജശേഖരൻ CPMകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു നടത്തുന്ന ആഹ്ലാദ പ്രകടനം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഷെയർ ചെയ്യുന്ന ആഹ്ലാദ പ്രകടനം. നമ്മുടെ നാട്ടിലാണല്ലോ സംഭവിച്ചത്, പെരുന്നുണ. അമിത്ഷായുടെ സമ്മേളനത്തിന് വന്ന ആളുകളെ കാണിച്ചത് വേറെ ഏതോ പരിപാടിയുടെ ആൾക്കൂട്ടത്തെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ട് ഇത് അമിത്ഷായുടെ സമ്മേളനത്തിന് വന്ന ആളാണെന്ന് പറഞ്ഞ പെരുന്നുണ. ഇത്തരം നുണയന്മാരുടെ സംഘടന. ഇപ്പൊ കണ്ണന്താനം എന്ന് പറയുന്ന ഒരാളെ മന്ത്രിയാക്കിയിട്ടുണ്ടല്ലോ. പറ്റിയ ആളുകളെ പിടിച്ച് മന്ത്രിയാക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഏറ്റവും നുണ പറയുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട്. പെരുന്നുണകൾ. ഇപ്പൊ നമ്മുടെ മേജർ രവി, അദ്ദേഹം ഒരു നുണ പ്രചരിപ്പിച്ചതാണല്ലോ. എന്നിട്ട് TV ചാനലിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അദ്ദേഹം പറയണത് എന്താ? ഞാനൊരു സ്വകാര്യ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞൊരു സംഗതിയാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇത് ആരോ എടുത്തിട്ട് അത് പുറത്തേക്ക് ഇട്ടു. അതെങ്ങനെയാണ് പൊതുസമൂഹത്തോടുള്ള ഒരു ഒരു വിപ്ലവാഹ്വാനാവുക? ഞാൻ വെറുതെ ആ ഗ്രൂപ്പിൽ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകളിൽ പലതരത്തിലുള്ള ആലോചനകളും നുണകളും. എന്താണ് ദേവസ്വം ബോർഡിൽ ഇപ്പൊ നമ്മൾ RSSകാരുടെ ഹിന്ദു സഹോദരന്മാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജാണല്ലോ. ദേവസ്വം ബോർഡ് നിങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നവർക്ക് ശ്രദ്ധിക്കണം എന്നാണ് ഡിപ്പോ കൊടുത്തിട്ടുള്ള മെസ്സേജാ. ശബരിമലയ്ക്ക് പോകാം, വഴിപാട് സ്വീകരിക്കാം, പക്ഷെ ഭണ്ഡാരത്തിൽ പൈസ ഇടരുത്. ഒരു ഹിന്ദുവും ശബരിമലയിലോ വാവരനടയിലോ ഭണ്ഡാരത്തില് പൈസ ഇടരുത്, കാണിക്ക ഇടരുത്. കാരണം എന്താ? ആ കാണിക്ക വഞ്ചിയിൽ നിങ്ങൾ ഇടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഹജ്ജിന് സബ്സിഡി കൊടുക്കുന്നത്, മുസ്ലിം പള്ളികൾക്ക് സഹായധനം കൊടുക്കുന്നത്, സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ആ പണം മുഴുവൻ കേരളത്തിന്റെ ഖജനാവിലേക്ക് പോവുകയാണ്. കൊടുക്കാൻ പാടില്ല, പ്രസാദം സ്വീകരിച്ചോളൂ, പക്ഷേ പൈസ കൊടുക്കരുത്.
ഇത് കേരളത്തിൽ ആർ എസ് എസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇത്ര വലിയ നുണ, ഈ പെരുന്നുണ കേരളത്തിൽ ഈ തോതിൽ പ്രചരിപ്പിക്കുമ്പോ ഭരണകൂടം നിശബ്ദമാണ്. ഞാൻ ചോദിക്കട്ടെ, അധികം നിങ്ങൾ ആലോചിച്ചു പോണ്ട, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് നിലവറുണ്ടല്ലോ, 11, 12 B, 12 C ഒക്കെ ആയിട്ട് കുറെ നിലവറുണ്ട്. അതിൽ സ്വർണ്ണാണോ വെള്ളിയാണോ ഒന്നും ആർക്കും മനസ്സിലായിട്ടില്ല. അവിടെ നമ്മളെ പോലീസുകാർ കാവൽ നിൽക്കണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പാവപ്പെട്ട പോലീസുകാർ, അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ദേവസ്വം ബോർഡ് നിന്നാ. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് മുസ്ലിമായ ഞാന് ഒരു ചായ കുടിക്കുമ്പോ അല്ലെങ്കിൽ ഒരു പേസ്റ്റ് വാങ്ങുമ്പോ അതിന് കൊടുക്കുന്ന നികുതി എടുത്തിട്ടാ ശബരിമലക്ക് കാവൽ നിൽക്കുന്ന പോലീസുകാരന് ശമ്പളം കൊടുക്കുന്നത് അല്ലേ. ശബരി ഈ നിലവറക്ക്, ഈ നിലവറ തുറക്കാൻ സമ്മതിക്കാതെ അവിടെ പ്രശ്നം ഉണ്ടാവുന്ന പറയുമ്പോ ആ നിലവറകൾക്ക് മുഴുവൻ കാവൽ നിൽക്കുന്നത് നമ്മുടെ ശമ്പളം, നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം പറ്റുന്ന പോലീസുകാരാ. ശബരിമലയിൽ ഡ്യൂട്ടിയുള്ള പോലീസുകാർ, നമ്മുടെ നാട്ടിലെ പോലീസുകാർ പാവപ്പെട്ടവർ പോകണ്ടല്ലോ ശബരിമല ഡ്യൂട്ടിയിൽ, അവന് ശമ്പളം കൊടുക്കുന്നത് ആരാ? ആർ എസ് എസ് ആരാ? അവന് ശമ്പളം കൊടുക്കുന്ന സർക്കാരിന് ഖജനാവുന്ന ആരാ പൈസ എടുത്തിട്ട്? ഇന്ത്യയിൽ നിങ്ങളെയും പൈസ എടുത്തിട്ട് നമ്മൾ ആരെങ്കിലും ഇന്ന് വരെ പറഞ്ഞോ, പോപ്പുലർ ഫണ്ട് പറഞ്ഞോ, ശബരിമലയിലെ ഡ്യൂട്ടിക്ക് നിൽക്കുന്നവർക്ക് പൈസ നിങ്ങൾ നമ്മൾ കൊടുക്കാൻ പറ്റില്ല? ശബരിമലക്ക് ഡ്യൂട്ടി നിൽക്കുന്ന പോലീസുകാർക്ക് മുഴുവൻ ശമ്പളം ശബരിമലയിൽ നിന്ന് കൊടുക്കണം? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ പറയില്ല. ശബരിമലക്ക് ഡ്യൂട്ടി നിൽക്കുന്ന പോലീസുകാരനായാലും വേണ്ടി പോലീസുകാരന് ശമ്പളം സർക്കാർ കൊടുക്കണം ശബരിമലക്ക് ഡ്യൂട്ടിക്ക് പറഞ്ഞേക്കാണെങ്കിൽ. ഇവർ ആറ്റുകാൽ പൊങ്കാല, തിരുവനന്തപുരത്ത് നിങ്ങൾ കണ്ടില്ല ആറ്റുകാൽ പൊങ്കാല? ആ തിരുവനന്തപുരത്ത് റോട്ടിന് മുകളിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എമ്മാതിരി സെക്യൂരിറ്റിയാ പോലീസ് കൊടുക്കുന്നത്? അതാരാ പൈസയാ? ഇന്ത്യ നിങ്ങളെയും പൈസയാ? ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞല്ലോ മാസ്റ്റർ പ്ലാനെ കുറിച്ച് ചർച്ച. ശബരിമലയിൽ വലിയൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയാൽ അതിന്റെ പൈസ ആരാ ചെലവാക്കുക? അതിന്റെ പൈസ സർക്കാർ. എന്നിട്ട് ഈ നുണ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ചർച്ചകളിലൂടെ ആർ എസ് എസ്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, ദേവസ്വം ബോർഡിന്റെ പൈസ മുഴുവൻ ഹജ്ജിന് സബ്സിഡി കൊടുക്കുക. ആദ്യം ആർ എസ് എസ്കാർ ചെയ്യേണ്ടത് ഒരു ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താ അതൊന്ന് ആദ്യം പഠിക്കുക. ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ബോർഡിന്റെ ഉത്തരവാദിത്വം എന്താ? അതിന്റെ വരുമാനം എന്തിനാണ് ഉപയോഗിക്കുക? ഈ ദേവസ്വം ബോർഡ് മാത്രമൊന്നുമല്ല, കൊച്ചിൻ ദേവസ്വം ബോർഡും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡും മാത്രമല്ല, ഒരുപാട് ഫിഷറീസ് ബോർഡുണ്ട് ഇവിടെ, വഖഫ് ബോർഡുണ്ട് ഇവിടെ, അങ്ങനെ പലജാതി ബോർഡുകളും അതിന് ചെയർമാനും ഉണ്ട്. അവരൊക്കെ എങ്ങനെയാ പ്രവർത്തിക്കണമെന്ന് പഠിക്കുക, അവർക്കൊക്കെ ശമ്പളം കൊടുക്കണത് ആരാണെന്ന് പഠിക്കുക. അപ്പൊ മനസ്സിലാവും അവരെ പൈസ എങ്ങോട്ടാ പോണെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരെ, ശബരിമല പോകണ്ടേ നല്ലോണം പൈസ ഇടുക. ആ ശബരിമലയുടെ ദേവസ്വം ബോർഡിന് പൈസ കിട്ടണം. ആ ദേവസ്വം ബോർഡിന് പൈസ കിട്ടിയാലേ ആ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുള്ളൂ, അല്ലാണ്ട് ഹജ്ജിന്റെ സബ്സിഡിക്ക് അത് തരുന്നൊന്നുമില്ല. അതിന് പുറമെ ശബരിമലയിൽ ഒരുപാട് പൈസ സർക്കാർ ചെലവാക്കുന്നുണ്ട്. ശബരിമലയിൽ മാത്രമൊന്നുമല്ല, ആ സർക്കാരിന്റെ ഡ്യൂട്ടി അതൊക്കെ. ഇവിടെ പോപ്പുലർ ഫണ്ട് പൊതുയോഗം നടക്കുമ്പോൾ നമ്മളിവിടെ കണ്ടില്ല കുറെ പോലീസുകാരെ കാക്കി കൊടുത്തിട്ട്, ആ പോപ്പുലർ ഫണ്ടിന്റെ പൊതുയോഗത്തിന് എന്ന് നിൽക്കുന്ന പോലീസുകാർക്ക് ശമ്പളം പോപ്പുലർ ഫണ്ട് കൊടുക്കണ? എന്നാ പിന്നെ അവർക്ക് പുറകെ പോയിരുന്നു. പോപ്പുലർ ഫണ്ട് ഒരു പ്രകടനം നടത്തുമ്പോൾ മുന്നിൽ പോലീസ് ചീഫ് പോകുമല്ലോ, ആ പോലീസ് ചീഫിന് പെട്രോൾ കത്തിക്കണ്ടേ? അത് പോപ്പുലർ ഫണ്ടാ കൊടുക്കുക പൈസ? ഇതൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് അടിച്ചു വിടുകയാണ് ഓരോ കാര്യങ്ങൾ. പെരുന്നുണകൾ നുണയുടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. അവിടെ എതിർത്ത് പറയുന്നവരെ നിശബ്ദമാക്കും. അത് ഗൗരി ലങ്കേഷ് ആയാലും കൽബുർഗി ആയാലും പൻസാരയായാലും ധബോൽക്കർ ആയാലും ഒക്കെ നിശബ്ദരാക്കും. എന്ന് മാത്രല്ല, ഈ കേസ് മുഴുവൻ നിങ്ങൾ എടുത്തോക്ക്, പൻസാര മുതൽ ഗൗരി ലങ്കേഷ് വരെയുള്ള ഒരു കേസിലും അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല, ഒരു അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല. ഇത് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ബീഫിന്റെ പേരിൽ കൊന്നുകൊണ്ടിരിക്കുക, പശുവിനെ കൊല്ലാൻ പാടില്ല, മനുഷ്യനെ കൊല്ലാം. ഇത് പ്രത്യയശാസ്ത്ര, ഇത് ഏത് പ്രത്യയശാസ്ത്ര? ആർ എസ് എസിന്റെ ഏത് ഭരണഘടനയിലാണ് ഇതിലുള്ളത്? ഏത് ഹിന്ദുവിന്റെ ഭരണഘടനയാ? മനുഷ്യനെ കൊല്ലാം, ബീഫിനെ കൊല്ലാൻ പാടില്ല, പോത്തിനെ കൊല്ലാൻ പാടില്ല, പശുവിനെ കൊല്ലാൻ പാടില്ല, മനുഷ്യനെ കൊല്ലാം. ഇത് എവിടുത്തെ മതമാണ്? ഇത് മനുഷ്യനെ കൊല്ലാം പോത്തിനെ കൊല്ലലും അല്ല പ്രശ്നം. ഇത് പ്രശ്നം ഈ രാജ്യത്തിലെ സവർണന്മാരായ ആളുകളുടെ കച്ചവടം മുടങ്ങരുത്, അവരുടെ എക്സ്പോർട്ടിംഗ് കമ്പനി നിലനിന്നു പോകണം. അതന്നെ സംശയം ഉണ്ടെങ്കിലും കാര്യം നോക്കിയാൽ മതി. നിങ്ങൾ ഫോർബ്സ് മാഗസിൻ എന്ന് പറയുന്ന ലോകത്തിലെ സമ്പന്നന്മാരെ കണ്ടെത്തുന്ന മാഗസിൻ, അവർ ഇന്ത്യയിലെ പൈസക്കാരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ 10 ആളുകളുടെ പേര് നിങ്ങൾ എടുക്കുക. ഫോർബ്സ് കമ്പനി, ഫോർബ്സ് മാഗസിൻ കണ്ടെത്തിയ ഇന്ത്യയിലെ സമ്പന്നരായ 10 വ്യവസായികളെ നിങ്ങൾ എടുക്കുക. ആ 10 വ്യവസായികളില് അസിം പ്രേംജി ഒഴിച്ച് ബാക്കി 9 ആളുകളും സവർണന്മാരാ, ബനിയ സമുദായക്കാരാ. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ജാതി പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ അവസാനിച്ചിട്ടൊന്നുമില്ല.
ഈ രാജ്യത്ത് ജാതി സമ്പ്രദായത്തില് അവര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കച്ചവടം ചെയ്യേണ്ട ഉത്തരവാദിത്തം ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനാണ്. ബ്രാഹ്മണനോ ക്ഷത്രിയനോ അല്ല, വൈശ്യനാണ്, ആ ബനിയ സമുദായക്കാരനാണ് ഈ രാജ്യത്ത് കച്ചവടം ചെയ്തേണ്ടത്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഐഡിയ കമ്പനി ആവട്ടെ, ഹച്ച് ആവട്ടെ, വോഡഫോൺ ആവട്ടെ, ഈ രാജ്യത്തിലെ മൊബൈൽ കമ്പനികൾ എടുത്തു നോക്ക്, ഈ രാജ്യത്ത് സിമന്റ് കമ്പനികൾ എടുത്തു നോക്ക്, അതിന്റെ ഒക്കെ മുതലാളിമാരെ ജാതി പരിശോധിക്ക്. ഒന്നും താന്ന് ജാതിക്കാരനല്ല, എല്ലാം ജാതി വ്യവസ്ഥ പ്രകാരം, മനുവിന്റെ നിയമപ്രകാരം ആരാണ് കച്ചവടം ചെയ്യേണ്ടതെന്ന് മനു പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെയാണ് ഈ രാജ്യത്ത് ഇപ്പോഴും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിലനിൽക്കണം, ഇത് മറ്റവന്റെ കയ്യിലേക്ക് പോകാൻ പാടില്ല. മുസ്ലിമിന്റെ കയ്യിലോ ദളിതന്റെ കയ്യിലോ ഈ കച്ചവടം വരാൻ പാടില്ല. കച്ചവടത്തിന്റെ അങ്ങനെ, അധികാരത്തിൻ്റെത് വേറെ, ഓരോന്നും ഓരോന്ന് അങ്ങനെ ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ സംശയിക്കേണ്ടത്, ഇതിനെയാണ് നമ്മൾ നേരിടേണ്ടത്. ഇതാണ് ഈ രാജ്യത്തിന്റെ കാര്യങ്ങൾ ഇപ്പോഴും തീരുമാനിക്കുന്നത്. ഈ രാജ്യത്തിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ് പോണത്. അതുകൊണ്ടാണ് ചരിത്രവും പാഠപുസ്തകമൊക്കെ തിരുത്തിയിട്ട് ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദപ്പെട്ടവരെ മോഡി ഗവൺമെന്റ് തലസ്ഥാനങ്ങളിൽ നിയോഗിച്ചിട്ടുള്ളത്.